അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തദാലേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ നമോ നമഃ. പ്രഭുപാദിക്ക് ജയ ഗുരുരാജ് നിതായ ഗൗര പ്രേമാനന്ദ ഹരേ ഹരേ കൃഷ്ണ. ശ്രീ ചൈതന്യ ചരിതാമൃതം നന്ദലീല അധ്യായം 15 നമ്മൾ ഇന്നെടുക്കുന്നത്. ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ അതീന്ദ്രിയ ഉന്മാദം എന്നുള്ളതാണ്. ഇതിന്റെ സംഗ്രഹം നോക്കാം. അധ്യായം 15 ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ അതീന്ദ്രിയ ഉന്മാദം. 15-ാം അധ്യായത്തിന്റെ ഒരു സംഗ്രഹമാണ് താഴെ കൊടുക്കുന്നത്. ഭഗവാൻ ജഗന്നാഥന്റെ ഉപലഭോഗ ചടങ്ങ് കണ്ടതിന് ശേഷം ശ്രീ ചൈതന്യ മഹാപ്രഭുവിന് വീണ്ടും ഒരിക്കൽ ഹർഷോന്മാദ വികാരങ്ങൾ അനുഭവപ്പെടാൻ തുടങ്ങി. സമുദ്രതീരത്തെ ഉദ്യാനം കണ്ടപ്പോൾ താൻ വൃന്ദാവനത്തിലാണെന്ന് അവിടുന്ന് വീണ്ടും കരുതി. കൃഷ്ണൻ അവിടുത്തെ വ്യത്യസ്ത ലീലകളിൽ വ്യാപരിക്കുന്നതിനെ കുറിച്ച് ചിന്തിച്ചു തുടങ്ങിയപ്പോൾ മഹാപ്രഭു വീണ്ടും അതീന്ദ്രിയ വികാരങ്ങളാൽ ഉത്തേജിതനായി. രാസനൃത്തത്തിന്റെ രാത്രിയിൽ കൃഷ്ണന്റെ അഭാവത്താൽ വിരഹദുഃഖത്തിലായ ഗോപികമാർ കൃഷ്ണനെ വനങ്ങൾ തോറും അന്വേഷിച്ചു. ശ്രീ ചൈതന്യ മഹാപ്രഭു ഗോപികമാരുടെ അതേ അതീന്ദ്രിയ വിചാരങ്ങൾ കൈക്കൊള്ളുകയും ഭാവവികാരത്താൽ പരിപൂരിതനാവുകയും ചെയ്തു. സ്വരൂപ് ദാമോദര ഗോസ്വാമി ഗീതാ ഗോവിന്ദത്തിൽ നിന്നും മഹാപ്രഭുവിന്റെ ഭാവവികാരങ്ങൾക്ക് തികച്ചും അനുയോജ്യമായ ഒരു ശ്ലോകം ചൊല്ലി. ശ്രീ ചൈതന്യ മഹാപ്രഭു അപ്പോൾ ഭാവോദയം, ഭാവസന്ധി, ഭാവശാബല്യം മുതലായ ഭാവവികാരങ്ങൾ പ്രകടമാക്കി. മഹാപ്രഭുവിന് 8 വിധത്തിലുള്ള ഭാവവികാരങ്ങളെല്ലാം തന്നെ അനുഭവപ്പെടും. അവിടുന്ന് അവയെ വളരെ ആസ്വദിക്കുകയും ചെയ്തു. പ്രഭുപാദിക്ക് ജയ്. ശ്ലോകം നോക്കാം. ചെറിയൊരു അധ്യായമാണ്, 100-ൽ താഴെ ശ്ലോകങ്ങൾ മാത്രമേ ഉള്ളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ, നമോ ഭഗവതേ വാസുദേവായ, നമോ ഭഗവതേ വാസുദേവായ. എല്ലാവർക്കും കേൾക്കാലോ അല്ലെ? സൗണ്ട് ഇല്ലെങ്കിൽ കേൾക്കാം. ദുർഗമേ കൃഷ്ണ ഭാവാബ്ദു നിമഗ്നോ മഗ്നചേതസാ ഗൗരേണ ഹരിണാ പ്രേമ മര്യാദ ഭൂരിദർശിത. ഭാവനിർഭരമായ കൃഷ്ണപ്രേമസാഗരത്തെ മനസ്സിലാക്കുക ബ്രഹ്മദേവനെ പോലുള്ള ദേവന്മാർക്ക് പോലും വളരെ പ്രയാസമാണ്. ശ്രീ ചൈതന്യ മഹാപ്രഭു തന്റെ ലീലകൾ ആടുന്നതിലൂടെ സ്വയം ആ സാഗരത്തിൽ നിമഗ്നനാവുകയും അവിടുത്തെ ഹൃദയം ആ പ്രേമത്തിൽ മുഴുകുകയും ചെയ്തു. അങ്ങനെ അവിടുന്ന് വിവിധ രീതികളിൽ അതീന്ദ്രിയ കൃഷ്ണപ്രേമത്തിന്റെ ഉത്കൃഷ്ടമായ അവസ്ഥ പ്രദർശിപ്പിച്ചു. ജയ ജയ ശ്രീകൃഷ്ണ ചൈതന്യ ആദീശ്വര, ജയ നിത്യാനന്ദ പൂർണ്ണാനന്ദ കളേവര. പരമദിവ്യോത്തകൃഷ്ണനായ ശ്രീകൃഷ്ണ ചൈതന്യ എല്ലാ സ്തുതികളും, അതീന്ദ്രിയ ആനന്ദപൂർണമായ കളയവരത്തോടു കൂടിയ നിത്യാനന്ദ പ്രഭുവിന് എല്ലാ സ്തുതികളും. ജയാദ്വൈതാചാര്യ കൃഷ്ണ ചൈതന്യ പ്രിയതമ, ജയ ശ്രീവാസാദി പ്രഭുര ഭക്തഗണ. ശ്രീ ചൈതന്യ മഹാപ്രഭുവിന് വളരെ പ്രിയങ്കരനായ ശ്രീ അദ്വൈതാചാര്യന് എല്ലാ സ്തുതികളും. ശ്രീവാസ് ഠാക്കൂറിന്റെ നേതൃത്വത്തിലുള്ള മഹാപ്രഭുവിന്റെ സർവ്വഭക്തർക്കും എല്ലാ സ്തുതികളും. ഇപ്രകാരം ശ്രീ ചൈതന്യ മഹാപ്രഭു രാവും പകലും ഉടനീളം ഭാവനിർഭരമായ കൃഷ്ണ പ്രേമസാഗരത്തിൽ നിമഗ്നനായിരുന്നതിനാൽ സ്വയം മറന്നു. മഹാപ്രഭു അവബോധത്തിന്റെ 3 അവസ്ഥകളിൽ സ്ഥിതി ചെയ്തിരുന്നു. ചിലപ്പോൾ അവിടുന്ന് പൂർണ്ണമായും ഹർഷോന്മാദ വികാരത്തിൽ മുഴുകിയിരുന്നു, ചിലപ്പോൾ ഭാഗികമായ ബാഹ്യബോധത്തിലും, മറ്റു ചിലപ്പോൾ അവിടുന്ന് പൂർണ്ണമായ ബാഹ്യാവബോധത്തിലും ആയിരുന്നു. വാസ്തവത്തിൽ ശ്രീ ചൈതന്യ മഹാപ്രഭു എല്ലായ്പ്പോഴും ഹർഷോന്മാദ വികാരത്തിൽ നിമഗ്നനായിരുന്നു. എങ്കിലും കുശുവന്റെ സ്പർശമില്ലാതെ തന്നെ അവന്റെ ചക്രം കറങ്ങുന്നത് പോലെ
മഹാപ്രഭുവിന്റെ ശാരീരിക പ്രവർത്തനങ്ങളായ സ്നാനവും ഭഗവാൻ ജഗന്നാഥന്റെ ക്ഷേത്ര ദർശനവും മധ്യാഹ്ന ഭോജനവും മറ്റും താനേ നടന്നുകൊണ്ടിരുന്നു. ഒരു ദിവസം ശ്രീ ചൈതന്യ മഹാപ്രഭു ഭഗവാൻ ജഗന്നാഥനെ ക്ഷേത്രത്തിൽ ദർശിച്ചു കൊണ്ടിരിക്കുകയെ ഭഗവാൻ ജഗന്നാഥൻ നന്ദമഹാരാജാവിന്റെ പുത്രനായ സാക്ഷാൽ ശ്രീകൃഷ്ണനായി കാണപ്പെട്ടു. ഭഗവാൻ ജഗന്നാഥൻ സ്വയം കൃഷ്ണൻ തന്നെയാണെന്ന് ശ്രീ ചൈതന്യ മഹാപ്രഭുവിന് ബോധ്യമായപ്പോൾ ചൈതന്യ മഹാപ്രഭുവിന്റെ പഞ്ചേന്ദ്രിയങ്ങളും ഭഗവാൻ കൃഷ്ണന്റെ 5 ഗുണങ്ങളോട് ആകർഷണത്തിൽ തൽക്ഷണം ആമഗ്നനായി. ഒരു വടംവലിയിൽ എന്ന പോലെ ചൈതന്യ മഹാപ്രഭുവിന്റെ ഏകമായ മനസ്സ് ഭഗവാൻ കൃഷ്ണന്റെ 5 അതീന്ദ്രിയ ഗുണങ്ങളാൽ 5 ദിക്കുകളിലേക്ക് പിടിച്ചു വലിക്കപ്പെട്ടു. ആ വിധത്തിൽ മഹാപ്രഭു ബോധശൂന്യനായി തീർന്നു. ഇവിടെ അതിന്റെ ഭാവാർത്ഥത്തിൽ ശ്രീ പ്രഭുപാദർ വിശദീകരിക്കുന്നുണ്ട്. 8ാമത്തെ ശ്ലോകത്തിന്റെ ഭാവം. ശ്രീകൃഷ്ണന്റെ സൗന്ദര്യം ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ കണ്ണുകളെ ആകർഷിച്ചു. കൃഷ്ണന്റെ ഗാനാലാപനവും അവിടുത്തെ വേണുനാദവും മഹാപ്രഭുവിന്റെ കർണങ്ങളെ ആകർഷിച്ചു. കൃഷ്ണന്റെ പാതാരവിന്ദങ്ങളുടെ ദിവ്യ സൗരഭ്യം അവിടുത്തെ നാസാരന്ധ്രങ്ങളെ ആകർഷിച്ചു. കൃഷ്ണന്റെ അതീന്ദ്രിയ മാധുര്യം അവിടുത്തെ നാവിനെയും കൃഷ്ണന്റെ തിരുമേനിയുടെ സ്പർശം മഹാപ്രഭുവിന്റെ സ്പർശേന്ദ്രിയത്തെയും ആകർഷിച്ചു. അപ്രകാരം ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ പഞ്ചേന്ദ്രിയങ്ങളാൽ ഓരോന്നും ഭഗവാൻ കൃഷ്ണന്റെ 5 ഗുണങ്ങളിൽ ഓരോന്നിനാൽ ആകർഷിക്കപ്പെട്ടു. ആ സമയത്ത് ഭഗവാൻ ജഗന്നാഥന്റെ ഉപലഭോഗ ചടങ്ങ് സമാപിക്കുകയും ചൈതന്യ മഹാപ്രഭുവിനെ ക്ഷേത്രത്തിലേക്ക് അകമ്പടി സേവിച്ചിരുന്ന ഭക്തർ അവിടുന്ന് ഗൃഹത്തിലേക്ക് തിരികെ കൊണ്ടുപോവുകയും ചെയ്തു. അന്നേ ദിവസം രാത്രിയിൽ ശ്രീ ചൈതന്യ മഹാപ്രഭുവിനെ പരിചരിച്ചിരുന്നത് സ്വരൂപ് ദാമോദര ഗോസ്വാമിയും രാമാനന്ദരായരുമായിരുന്നു. അവരുടെ കണ്ഠങ്ങളെ ആലിംഗനം ചെയ്ത് മഹാപ്രഭു വിലപിക്കാൻ ആരംഭിച്ചു. ശ്രീമതി രാധാറാണി കൃഷ്ണനിൽ നിന്നുള്ള തീവ്ര വിരഹം മൂലം വളരെയധികം വിക്ഷുബ്ധയായപ്പോൾ തന്റെ അതിയായ ഉത്കണ്ഠയുടെയും അസ്വാസ്ഥ്യത്തിന്റെയും കാരണം വിശദീകരിക്കുന്ന ഒരു ശ്ലോകം വിശാഖയോട് പറഞ്ഞു. ആ ശ്ലോകം ചൊല്ലിക്കൊണ്ട് ശ്രീ ചൈതന്യ മഹാപ്രഭു അവിടുത്തെ തീക്ഷ്ണമായ മനോവികാരങ്ങൾ പ്രകടമാക്കി. അനന്തരം അവിടുന്ന് അതിയായി വിലപിച്ചുകൊണ്ട് സ്വരൂപ് ദാമോദരനോടും രാമാനന്ദരായരോടും ആ ശ്ലോകം വിശദീകരിച്ചു. ഇവിടെ ശ്രീ ചൈതന്യ മഹാപ്രഭു രാധാറാണിയുടെ ഭാവത്തിലാണുള്ളത് അല്ലെ. സ്വരൂപ് ദാമോദരയും ലളിതാ സഖിയും രാമാനന്ദരായ വിശാഖ സഖിയുമാണ് രാധാറാണിയുടെ തോഴിമാരും അല്ലെ. രാധാറാണി ഭഗവാനെ പിരിഞ്ഞിരിക്കുന്നതിനുള്ള ആ വിരഹത്തെക്കുറിച്ച് പറയുന്ന ശ്ലോകമാണിത്. ഈ ശ്ലോകം കൃഷ്ണദാസ് കവിരാജിന്റെ ഗോവിന്ദ ലീലാമൃതത്തിൽ കാണാമെന്ന് ശ്രീല പ്രഭുപാദർ ഇവിടെ പറഞ്ഞിരിക്കുന്നു. ഞാനിത് വായിക്കാനായിട്ട് ശ്രമിക്കാം, ചൊല്ലാനൊന്നും കിട്ടില്ല. സൗന്ദര്യാമൃത സിന്ധു ബംഗലലനാ ചിത്താദ്രി സംപ്ലാവക കർണാനന്ദി സനർമരമ്യവചന കോടീന്ദു ശീതാംഗക സൗരഭ്യാമൃത സംപ്ലവാമൃത ജഗത് പീയൂഷരമ്യാദര ശ്രീ ഗോപേന്ദ്ര സുദസകർഷതി ബലാത് പഞ്ചേന്ദ്രിയാണ്യാളിമേ. ശ്രീ ചൈതന്യ മഹാപ്രഭു പറഞ്ഞു, ഗോപികമാരുടെ ഹൃദയങ്ങൾ ഉയരമുള്ള മലകൾ പോലെയാണെങ്കിലും അവ കൃഷ്ണന്റെ സൗന്ദര്യമാകുന്ന അമൃതാംബുദിയിലെ തിരമാലകളാൽ ആഭഗ്നരാകുന്നു. അവിടുത്തെ മധുര ശബ്ദം അവരുടെ കർണങ്ങളിൽ പ്രവേശിച്ച് അവർക്ക് അതീന്ദ്രിയ പരമാനന്ദം നൽകുന്നു. അവിടുത്തെ അംഗസ്പർശം കോടിക്കണക്കിന് ചന്ദ്രന്മാരുടെ ഒരുമിച്ചുള്ള സ്പർശത്തെക്കാൾ ശീതളമാണ്. അവിടുത്തെ തിരുമേനിയുടെ സൗരഭ്യമാകുന്ന അമൃതം ലോകത്തെ മുഴുവൻ പ്രളയത്തിലായിരുന്നു. അല്ലയോ പ്രിയ സഖി, നന്ദമഹാരാജന്റെ പുത്രനും അമൃത സമാനനുമായ ആദരങ്ങളോട് കൂടിയവനുമായ ആ കൃഷ്ണൻ എന്റെ പഞ്ചേന്ദ്രിയങ്ങളെയും ബലാത്കരമായി ആകർഷിക്കുന്നു. കൃഷ്ണരൂപ ശബ്ദസ്പർശ സൗരഭ്യ ആദരരസ യാര മാധുര്യ കഹന നായ ദേക്കി ലോബെ പഞ്ചജന ഏകാശ്വമോരമന ചടി പഞ്ചദിഗേ ദായ. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ സൗന്ദര്യവും അവിടുത്തെ വാക്കുകളുടെ ശബ്ദവും ഓടക്കുഴൽ നാദവും അവിടുത്തെ സ്പർശവും സുഗന്ധവും അതരങ്ങളുടെ രസവും എല്ലാം വിവരണാതീതമായ മാധുര്യം നിറഞ്ഞതാണ്. ഈ സവിശേഷതകളെല്ലാം തന്റെ പഞ്ചേന്ദ്രിയങ്ങളെ ഒരേ സമയം ആകർഷിക്കുമ്പോൾ എന്റെ ഇന്ദ്രിയങ്ങളെല്ലാം കൂടിച്ചേർന്ന് എന്റെ മനസ്സാകുന്ന ഒരേ ഒരു കുതിരയിൽ സഞ്ചരിക്കുകയും പക്ഷെ 5 വ്യത്യസ്ത ദിശകളിലേക്ക് പോകാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു.
അല്ലയോ പ്രിയ സഖി, ദയവായി എന്റെ ദുഃഖത്തിന്റെ കാരണം കേൾക്കുക. എന്റെ പഞ്ചേന്ദ്രിയങ്ങൾ വാസ്തവത്തിൽ ധൂർത്തരായ തസ്കരന്മാരാണ്. കൃഷ്ണൻ പരമദിവ്യോത്തമ പുരുഷനാണെന്ന് അവർക്ക് നന്നായി അറിയാം. എന്നിട്ടും അവർ കൃഷ്ണന്റെ സമ്പത്ത് കൊള്ളയടിക്കാൻ ആഗ്രഹിക്കുന്നു. ദർശനേന്ദ്രിയം മുതലായ 5 ജ്ഞാനേന്ദ്രിയങ്ങളാൽ സഫാരി ചെയ്യപ്പെടുന്ന ഒറ്റ കുതിരയെ പോലെയാണ് എന്റെ മനസ്സ്. ഓരോ ഇന്ദ്രിയവും ആ കുതിരയെ ഓടിക്കാൻ ആഗ്രഹിക്കുന്നു. അപ്രകാരം അവ എന്റെ മനസ്സിനെ ഒരേ സമയം 5 ദിശകളിലേക്ക് വലിക്കുന്നു. അത് ഏത് ദിശയിലേക്ക് പോകും? അവയെല്ലാം ഒരേ സമയം വലിക്കുന്ന പക്ഷം തീർച്ചയായും കുതിരക്ക് അതിന്റെ ജീവൻ നഷ്ടപ്പെടും. ഈ അതിക്രൂരത ഞാൻ എങ്ങനെ സഹിക്കും? എന്റെ പ്രിയ സഖി, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ ശ്രമിക്കുക എന്ന് നീ പറയുന്ന വശം ഞാൻ എന്താണ് പറയുക? എനിക്ക് എന്റെ ഇന്ദ്രിയങ്ങളോട് കോപിക്കാൻ കഴിയില്ല. അത് അവയുടെ കുറ്റമാണോ? കൃഷ്ണന്റെ സൗന്ദര്യവും ശബ്ദവും സ്പർശവും സുഗന്ധവും രസവും സ്വാഭാവികമായി അത്യന്തം ആകർഷകമാണ്. ഈ 5 സവിശേഷതകളും എന്റെ ഇന്ദ്രിയങ്ങളെ ആകർഷിക്കുകയും അവ ഓരോന്നും എന്റെ മനസ്സിനെ വ്യത്യസ്ത ദിക്കുകളിലേക്ക് വലിച്ചിഴക്കാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു. ഈ വിധത്തിൽ ഒരേ സമയം 5 ദിശകളിലേക്ക് ഓടിക്കപ്പെടുന്ന ഒരു കുതിരയെ പോലെ എന്റെ മനസ്സിന്റെ പ്രാണൻ വലിയ ആപത്തിലാണ്. ആ വിധത്തിൽ ഞാനും മരണത്തിന്റെ വിപത്തിലാണ്. ത്രിലോകങ്ങളെയും ഓരോ സ്ത്രീയുടെയും അവബോധം തീർച്ചയായും ഒരു ഉയർന്ന മല പോലെയാണ്. പക്ഷെ കൃഷ്ണന്റെ സൗന്ദര്യത്തിന്റെ മാധുര്യം ഒരു സമുദ്രം പോലെയാണ്. ആ സമുദ്രത്തിന്റെ ഒരു തുള്ളിക്ക് പോലും സമസ്ത ലോകത്തെയും പ്രളയത്തിലാഴ്ത്താനും അവബോധത്തിന്റെ ഉയർന്ന മലകളെയെല്ലാം നിമഞ്ജനം ചെയ്യാനും കഴിയും. കൃഷ്ണന്റെ നർമ്മവചനങ്ങളുടെ മാധുര്യം എല്ലാ സ്ത്രീകളുടെയും ഹൃദയങ്ങളെ അവർണ്ണനീയമാംവിധം താറുമാറാക്കുന്നു. അവിടുത്തെ വാക്കുകൾ അവയുടെ മാധുര്യ ഗുണങ്ങളോട് സ്ത്രീകളുടെ കർണങ്ങളെ ബന്ധിപ്പിക്കുന്നു. അപ്രകാരം ഒരു വടംവലി നടക്കുകയും കാതിന്റെ പ്രാണൻ വേർപിരിക്കുകയും ചെയ്യുന്നു. കൃഷ്ണന്റെ അതീന്ദ്രിയ ശരീരം അത്രമേൽ ശീതളമാകിയാൽ ചന്ദ്രക്കുഴമ്പിനോടോ കോടിക്കണക്കിന് ചന്ദ്രന്മാരോടോ പോലും അതിനെ താരതമ്യപ്പെടുത്താൻ കഴിയില്ല. അത് ഉയർന്ന ശൈലങ്ങൾക്ക് സദൃശമായ സ്ത്രീകളുടെ സ്ഥലങ്ങളെ വിദഗ്ധമായി ആകർഷിക്കുന്നു. തീർച്ചയായും കൃഷ്ണന്റെ അതീന്ദ്രിയ ശരീരം ത്രിലോകങ്ങളെയും എല്ലാ സ്ത്രീകളുടെയും മനസ്സുകളെ ആകർഷിക്കുന്നു. കൃഷ്ണന്റെ അംഗസൗരഭ്യം കസ്തൂരി ഗന്ധത്തെക്കാൾ മത്തു പിടിപ്പിക്കുന്നതാണ്. നീല താമര പുഷ്പത്തിന്റെ സുഗന്ധത്തെ അതിജീവിക്കുന്ന അത് ലോകത്തിലെ എല്ലാ സ്ത്രീകളെയും നാസാരന്ധ്രത്തിൽ പ്രവേശിച്ച് അവിടെ ഒരു കൂടുകെട്ടി അവിധത്തിൽ അവരെ ആകർഷിക്കുന്നു. മൃദുമന്ദഹാസമാകുന്ന കർപ്പൂരത്തോടു കൂടിയ കൃഷ്ണന്റെ അധരങ്ങൾ അത്രയേറെ മധുരമുള്ളവയാണ്. ആകിയാൽ അവ എല്ലാ നാരികളുടെയും മനം കവരും. മറ്റെല്ലാ ആകർഷണങ്ങളെയും കൈവെടിയുവാൻ അവരെ നിർബന്ധരാക്കുകയും ചെയ്യും. ഏതകഹി ഗൗരഹരി ദൂയിജനര കണ്ടധരി കഹെ ശുന സ്വരൂപ രാമരായ കഹാൻ കാരോൻ കഹാൻ യാന കഹാൻ ഗേല കൃഷ്ണപാന ദുൻഹെ മോര കഹസേ ഉപായ. ഈ വിധത്തിൽ സംസാരിച്ചതിന് ശേഷം ശ്രീചൈതന്യ മഹാപ്രഭു സ്വരൂപ് ദാമോദരന്റെയും രാമാനന്ദരായുടെയും കണ്ടങ്ങൾ ഗ്രഹിച്ച് ഇപ്രകാരം പറഞ്ഞു: എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ദയവായി കേട്ടാലും. ഞാൻ എന്ത് ചെയ്യട്ടെ? ഞാൻ എവിടെ പോകും? എനിക്ക് കൃഷ്ണനെ എവിടെ ചെന്നാൽ ലഭിക്കും? അവിടുന്ന് കണ്ടെത്താൻ എങ്ങനെ കഴിയുമെന്ന് ദയവായി നിങ്ങൾ ഇരുവരും എന്നോട് പറഞ്ഞാൽ. ഇപ്രകാരം അതീന്ദ്രിയ വ്യതയിൽ നിമഗ്നായി ശ്രീ ചൈതന്യ മഹാപ്രഭു സ്വരൂപ് ദാമോദര ഗോസ്വാമിയുടെയും രാമാനന്ദരായരുടെയും കൂടെ ദിവസം തോറും വിലപിച്ചു. മഹാപ്രഭുവിന്റെ ഹർഷോന്മാദ ഭാവത്തെ വർദ്ധിപ്പിക്കുന്ന വിധത്തിൽ സ്വരൂപ് ദാമോദര ഗോസ്വാമി ഉചിതമായ ഗാനങ്ങൾ ആലപിക്കുകയും രാമാനന്ദരായർ ഉചിതമായ ശ്ലോകങ്ങൾ ചൊല്ലുകയും ചെയ്തിരുന്നു. ഈ വിധത്തിൽ അവർക്ക് മഹാപ്രഭുവിനെ ആശ്വസിപ്പിക്കാൻ കഴിഞ്ഞു. പില്ലമംഗല ഠാക്കൂറിന്റെ കൃഷ്ണകർണാമൃതവും വിദ്യാപതിയുടെ കാവ്യവും ജയദേവ ഗോസ്വാമിയുടെ ഗീതാഗോവിന്ദവും കേൾക്കുവാൻ മഹാപ്രഭു പ്രത്യേകം ഇഷ്ടപ്പെട്ടു. അവിടുത്തെ സഖാക്കൾ ഈ ഗ്രന്ഥങ്ങളിൽ നിന്നുള്ള ശ്ലോകങ്ങൾ ചൊല്ലുകയും ഗാനങ്ങൾ ആലപിക്കുകയും ചെയ്യുമ്പോൾ ശ്രീ ചൈതന്യ മഹാപ്രഭുവിന് ഹൃദയത്തിൽ അത്യധികം ആഹ്ലാദം അനുഭവപ്പെട്ടു. അപ്പോ ചൈതന്യ മഹാപ്രഭുവിന് ഇഷ്ടമുള്ള ഗീതങ്ങൾ ഏതൊക്കെയാണ്? വില്ലമംഗല ഠാക്കൂറിന്റെ ശ്രീകൃഷ്ണ കർണാമൃതം, അല്ലെ, വിദ്യാപതിയുടെ കാവ്യം, പിന്നെ ജയദേവ് ഗോസ്വാമിയുടെ ഗീതാഗോവിന്ദം. ശ്രീ ചൈതന്യ മഹാപ്രഭു ഒരു ദിവസം സമുദ്ര തീരത്തേക്ക് പോകുമ്പോൾ വളരെ ആകസ്മികമായ ഒരു പുഷ്പോദ്യാനം കണ്ടു. ചൈതന്യ മഹാപ്രഭു ആ പൂന്തോട്ടം വൃന്ദാവനമാണെന്ന് തെറ്റിദ്ധരിച്ച് ഉടൻ തന്നെ അതിനുള്ളിൽ പ്രവേശിച്ചു. ഭാവനിർഭരമായ കൃഷ്ണപ്രേമത്തിൽ ആമഗ്നനായ അവിടുന്ന് കൃഷ്ണനെ അന്വേഷിച്ച് ആ ഉദ്യാനത്തിലാകെ അലഞ്ഞു തിരിഞ്ഞു. രാസനൃത്തം നടക്കുമ്പോൾ കൃഷ്ണൻ രാധാറാണിയുമൊത്ത് അന്തർദാനം ചെയ്ത ശേഷം ഗോപികമാർ അവിടുന്ന് തേടി വനത്തിൽ അലഞ്ഞു തിരികുകയുണ്ടായി. അതുപോലെ ശ്രീ ചൈതന്യ മഹാപ്രഭു സമുദ്ര തീരത്തെ ആ ഉദ്യാനത്തിൽ അലഞ്ഞു നടന്നു.
ഗോപികമാരുടെ ഹർഷോന്മാദ ഭാവത്തിൽ നിമഗ്നനായി ശ്രീചൈതന്യ മഹാപ്രഭു അവിടെയും ഇവിടെയും അലഞ്ഞു. അവിടുന്ന് ശ്ലോകങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് ഓരോ വൃക്ഷത്തോടും വള്ളിച്ചെടിയോടും കൃഷ്ണനെ പറ്റി ആരായം തുടങ്ങി. പിന്നീട് ശ്രീചൈതന്യ മഹാപ്രഭു ശ്രീമദ് ഭാഗവത്തിൽ നിന്നുള്ള 3 ശ്ലോകങ്ങൾ ഉദ്ധരിച്ചു ചൊല്ലി. ചുതപ്രിയാലപന സാസന കോവിദാര ജംബർക്ക ബില്ലോപകുലാമക്ര കദംബനീപ അന്യപരാർത്ഥ ഭവകായമുനോപകൂല ശംസന്തു കൃഷ്ണ പദവീം രഹിതാത്മനാംന. ഗോപികമാർ പറഞ്ഞു, അല്ലയോ ചുതവൃക്ഷമേ, പ്രിയാലവൃക്ഷമേ, വനസാസന കോവിതാരങ്ങളെ, അല്ലയോ ജംബുവൃക്ഷമേ, അല്ലയോ അർക്കവൃക്ഷമേ, അല്ലയോ വില്ലോ മരമേ, ബകുലമേ, മാവേ, അല്ലയോ കദംബവൃക്ഷമേ, നീപവൃക്ഷമേ, മറ്റുള്ളവരുടെ നന്മയ്ക്കായി യമുനാ തീരത്ത് സ്ഥിതി ചെയ്യുന്ന മറ്റു മരങ്ങളെ, കൃഷ്ണൻ എവിടേക്കാണ് പോയതെന്ന് ദയവായി ഞങ്ങളോട് പറയൂ. മനസ്സുകൾ നഷ്ടപ്പെട്ട ഞങ്ങൾ മിക്കവാറും മൃതപ്രായരായിരിക്കും. ഭഗവാൻ രാസനൃത്തത്തിന്റെ ഇടയിൽ ഭഗവാൻ അപ്രത്യക്ഷമായപ്പോഴേ ഗോപികമാരൊക്കെ ഭഗവാനെ അന്വേഷിച്ച് നടക്കുകയുണ്ടായി. അവർ കാണുന്ന എല്ലാ വൃക്ഷങ്ങളോടും എല്ലാവരോടും ചോദിക്കുകയുണ്ടായി, ഭഗവാനെ അന്വേഷിച്ച് നടക്കുകയുണ്ടായി. കച്ചിത് തുളസി കല്യാണി ഗോവിന്ദ ചരണപ്രിയേ സഹത്വാളി കുലൈർബിഭ്ര ദൃഷ്ടസ്ഥേതി പ്രിയോച്യുതാം. അല്ലയോ സർവമംഗളകാരിയായ തുളസിച്ചെടിയെ, നീ ഗോവിന്ദന്റെ ചരണവിന്ദങ്ങൾക്ക് വളരെ പ്രിയപ്പെട്ടവരാണ്. അവിടുന്ന് നിനക്കും വളരെ പ്രിയങ്കരനാണ്. കൃഷ്ണൻ നിന്റെ ദലങ്ങൾ കൊണ്ടുള്ള ഒരു മാല ചാർത്തിക്കൊണ്ട് തേൻവണ്ടുകളുടെ വൃന്ദത്താൽ ചുറ്റപ്പെട്ട് ഇതിലെ നടക്കുന്നത് നീ കണ്ടുവോ? ആരോട് ചോദിക്കുന്നത്? തുളസി മഹാറാണിയോട് ചോദിക്കുന്നല്ലേ. വൃന്ദാവനത്തിലെ തുളസി, വൃന്ദാവനം എന്ന് പറഞ്ഞാൽ തന്നെ വൃന്ദ എന്ന് പറഞ്ഞാൽ തുളസി മഹാറാണി അല്ലെ. വൃന്ദാവനം തുളസിയുടെ വനം, കാട്. അപ്പൊ ആ തുളസി മഹാറാണിയോട് ചോദിക്കുന്നു. എല്ലാ സദാസമയവും ഭഗവാന്റെ പാദത്തിൽ ആരാ ഉള്ളത്? തുളസി അല്ലെ. തുളസീദളം ഭഗവാന്റെ പാദത്തിൽ എപ്പോഴും ഉണ്ടാവും. അപ്പോ അതുകൊണ്ട് തുളസി ദേവിയോട് ചോദിക്കും അല്ലെ. മറ്റുള്ള അവരോടൊന്നും ചോദിച്ചപ്പോൾ ഉത്തരം കിട്ടിയില്ല. തുളസി മഹാറാണിയോട് പറയുന്നത്, നീയും ഒരു സ്ത്രീയല്ലേ, നിനക്കറിയില്ലേ ഞങ്ങളുടെ വിഷമം എന്നൊക്കെ പറഞ്ഞിട്ട് തുളസിയോട് ചോദിക്കുന്നു. അതാണ് ഇവിടെ പറയുന്നത്. കച്ചിത് തുളസി കല്യാണി ഗോവിന്ദ ചരണപ്രിയ. ഗോവിന്ദന്റെ ചരണാരവിന്ദങ്ങൾക്ക് വളരെ പ്രിയപ്പെട്ടവരാണ് തുളസി. അതുപോലെ തന്നെ അവിടുന്ന് നിനക്കും വളരെ പ്രിയങ്കരനാണ്. തുളസി മഹാറാണിക്കും ഭഗവാനെ വളരെ പ്രിയങ്കരമാണ്. അപ്പൊ അതുകൊണ്ട് നീ കണ്ടോ കൃഷ്ണൻ ഇതിലെ ആനും പോകുന്നത് എന്ന് ഞങ്ങളോട് പറഞ്ഞു തരൂ എന്ന് പറയും. മാലത്യാദർശിവ കച്ചിൻ മല്ലികേ ജാതിയോതികേ പ്രീതിം വോ ജാനയൻ യാഥാ കരസ്പർശേന മാധവ. അല്ലയോ മാലതിപ്പൂച്ചെടികളെ, മല്ലികപ്പൂച്ചെടികളെ, ജാതിപ്പൂച്ചെടികളെ, യൂതികാ പുഷ്പച്ചെടികളെ, കൃഷ്ണൻ നിങ്ങൾക്ക് സന്തോഷം പകരുന്നതിന് അവിടുത്തെ കരത്താൽ നിങ്ങളെ തലോടിക്കൊണ്ട് ഈ വഴിയിലൂടെ കടന്നു പോകുന്നത് നിങ്ങൾ കണ്ടിരുന്നുവോ? ആമ്രപ്പനസപിയാലാം ചെമ്പു കോവിതാര തീർത്ഥവാസി സബേകര പര ഉപകാര. ശ്രീചൈതന്യ മഹാപ്രഭു തുടർന്നു, അല്ലയോ മരമരമേ, അല്ലയോ പ്ലാവേ, അല്ലയോ പിയാല, ജംബു, കോവിതാര മരങ്ങളെ, നിങ്ങളെല്ലാം തീർത്ഥസ്ഥല നിവാസികളാണ്. അതിനാൽ ദയവായി അന്യരുടെ ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിച്ചാലും. കൃഷ്ണത്വമരൈഹനൈല പൈല ദർശന കൃഷ്ണര ഉദ്ദേശകഹി രാക്കഹ ജീവന. കൃഷ്ണൻ ഈ വഴി വരുന്നത് നിങ്ങൾ കണ്ടുവോ? ദയവായി അവിടുന്ന് ഏത് ദിശയിലേക്കാണ് പോയതെന്ന് പറഞ്ഞ് ഞങ്ങളുടെ ജീവൻ രക്ഷിച്ചാലും. ഉത്തരന പായ പുന കരയനുമാന ഏയ് സഭ പുരുഷജാതി കൃഷ്ണരസകര സമന. വൃക്ഷങ്ങൾ മറുപടി പറയാതിരുന്നപ്പോൾ ഗോപികമാർ ഊഹിച്ചു, ഈ വൃക്ഷങ്ങളെല്ലാം പുരുഷവർഗത്തിൽപ്പെട്ടവയായതിനാൽ ഇവയെല്ലാം നിശ്ചയമായും കൃഷ്ണന്റെ സഖാക്കളായിരിക്കും.
കൃഷ്ണൻ എവിടേക്കാണ് പോയതെന്ന് ഈ വൃക്ഷങ്ങൾ എന്തിന് നമ്മളോട് പറയണം? അതിനേക്കാൾ നല്ലത് നമുക്ക് ഈ വള്ളിച്ചെളികളോട് ചോദിക്കാം. അവർ സ്ത്രീകളായതിനാൽ നമുക്ക് സഖിമാരെ പോലെയാണ്. ഓ, കൃഷ്ണന്റെ സഖാക്കൾ അല്ലെ, കൃഷ്ണന്റെ കൂടെയുള്ള ഗോപന്മാർ, അവർക്ക് ഭഗവാനെ വളരെ ഇഷ്ടമാണ്. അവർക്ക് പകൽ സമയത്ത് മാത്രമേ ഭഗവാനെ കിട്ടൂ അല്ലെ. രാത്രി സമയങ്ങളിലൊക്കെ ഭഗവാൻ ഗോപികമാരുടെ കൂടെയാണ്. അതുകൊണ്ട് തന്നെ ഭഗവാനെ അവരുടെ കയ്യിലായിരിക്കും. അതുകൊണ്ട് വൃക്ഷങ്ങളൊക്കെ അവരുടെ ഭാഗത്താണ്, ഗോപന്മാരുടെയൊക്കെ ഭാഗത്താണ് എന്ന് പറയുന്നു. അതുകൊണ്ട് ഇനി വള്ളിച്ചെടികളോടൊക്കെ ചോദിക്കാം. ആവശ്യക ഹി ബേപ്പായാച്ചേ കൃഷ്ണര ദർശന ഏതാനുമാനി പൂച്ചേ തുളസ്യാദിഗണേ. അവർ തീർച്ചയായും കൃഷ്ണൻ എവിടെയാണ് പോയതെന്ന് നമ്മളോട് പറയും. എന്തെന്നാൽ അവർ കൃഷ്ണനെ നേരിട്ട് കണ്ടിട്ടുണ്ട്. ഈ വിധത്തിൽ അനുമാനിച്ച ഗോപികമാർ തുളസി ചെടിയുടെ നേതൃത്വത്തിലുള്ള ചെടികളോടും ലതകളോടും അന്വേഷിച്ചു. തുളസി മാലതിയുതി മാധവി മല്ലികേ തോമാര പ്രിയ കൃഷ്ണ ആയില തോമാരാന്തികേ. അല്ലയോ തുളസി, അല്ലയോ മാലതി, അല്ലയോ യുധ, മാധവി, മല്ലികേ, കൃഷ്ണൻ നിങ്ങൾക്ക് വളരെ പ്രിയപ്പെട്ടവനാണ്. അതിനാൽ അവിടുന്ന് നിശ്ചയമായും നിങ്ങളുടെ അടുത്ത് വന്നിട്ടുണ്ടാകും. തുമി സഹഭാവും അമര സഗീര സമാനാം കൃഷ്ണ ദേശക്ക ഹിസാബേ രാഖ്യഹ പരാണാം. നിങ്ങളെല്ലാവരും ഞങ്ങൾക്ക് പ്രിയ സഖിമാരെ പോലെയാണ്. ദയവായി കൃഷ്ണൻ ഏതു വഴിക്കാണ് പോയതെന്ന് പറഞ്ഞ് ഞങ്ങളുടെ ജീവൻ രക്ഷിച്ചാലും. ഉത്തരന പായ പുന ഭാവന അന്തരേം ഏഹ കൃഷ്ണദാസിബായേ നാക്കഹേ അമാരാം. എന്നിട്ടും മറുപടി ലഭിക്കാതെ വന്നപ്പോൾ ഗോപികമാർ ചിന്തിച്ചു, ഈ ചെടികളെല്ലാം കൃഷ്ണന്റെ ദാസിമാരാണ്. ഭയം മൂലം ഇവർ നമ്മളോട് സംസാരിക്കുകയില്ല. ആകെ മൃഗീ ഗണദേക്കി കൃഷ്ണാംഗന്ധപായ താരമുഖദേക്കി പൂച്ചേന നിർണയ കരിയാം. ഗോപികമാർ അപ്പോൾ ഒരു കൂട്ടം പേടമാനുകളെ കാണാനിടയായി. കൃഷ്ണന്റെ ശരീരത്തിനു സുഗന്ധം നുകരുന്ന മാനുകളുടെ മുഖങ്ങൾ കണ്ടുകൊണ്ടും കൃഷ്ണൻ സമീപത്തു തന്നെയുണ്ടോ എന്ന് തീർച്ചയാക്കാൻ ഗോപികമാർ അവയോട് ആരാഞ്ഞു. ശ്രീ ചൈതന്യ മഹാപ്രഭു പറഞ്ഞു, അല്ലയോ പേടമാനെ, ഭഗവാൻ കൃഷ്ണൻ അവിടുത്തെ പ്രിയതമയെ ആലിംഗനം ചെയ്യുകയും അപ്രകാരം അവളുടെ ഉയർന്ന സ്ഥലങ്ങളിലെ കുങ്കുമം അവിടുത്തെ കുന്തപുഷ്പഹാരത്തിൽ പുരളുകയും ചെയ്തിരുന്നു. ആ ഹാരത്തിന്റെ സുഗന്ധം ഇവിടെ പ്രവഹിക്കുന്നുണ്ട്. അല്ലയോ എന്റെ പ്രിയ സഖി, കൃഷ്ണൻ നിങ്ങളുടെ എല്ലാം നയനാനന്ദം വർദ്ധിപ്പിച്ചുകൊണ്ട് ഇവിടുത്തെ ഏറ്റവും പ്രിയപ്പെട്ട തോഴിക്കൊപ്പം ഇതുവഴി കടന്നു പോകുന്നത് നിങ്ങൾ കണ്ടുപോകും. അല്ലയോ പേടമാനെ, ശ്രീകൃഷ്ണൻ നിങ്ങൾക്ക് ആനന്ദം പകരുന്നതിൽ സദാ സന്തുഷ്ടനാണ്. അവിടുന്ന് ശ്രീമതി രാധാറാണിയോടൊപ്പം ഇതിലേക്ക് കടന്നുപോയോ എന്ന് ദയവായി ഞങ്ങളോട് പറഞ്ഞാലും. അവർ തീർച്ചയായും ഇതുവഴി വന്നിട്ടുണ്ടാകുമെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. രാധാപ്രിയ സഖിയമാര നഹി ബഹിരംഗ ദൂരഹൈത ജാനിതാര അംഗഗന്ധ. ഞങ്ങൾ അന്യരല്ല. ശ്രീമതി രാധാറാണിയുടെ വളരെ പ്രിയ സഖിമാരായ ഞങ്ങൾക്ക് ദൂരെ നിന്ന് തന്നെ കൃഷ്ണന്റെ അംഗസൗരഭ്യം തിരിച്ചറിയാൻ കഴിയും. രാധാംഗ സംഗേ കുജ കുങ്കുമഭൂഷിത കൃഷ്ണ കുന്ദമാല ഗന്ധേ വായു സുവാസിത. കൃഷ്ണൻ ശ്രീമതി രാധാറാണിയെ ആലിംഗനം ചെയ്യുകയും അവളുടെ സ്ഥലങ്ങളിൽ കുങ്കുമം അവിടുത്തെ തിരുമേനിയെ അലങ്കരിക്കുന്ന കുന്തപുഷ്പമാലയിൽ പുരളുകയും ചെയ്തിരുന്നു. ആ മാലയുടെ നറുമണം ഈ അന്തരീക്ഷത്തെ മുഴുവൻ സുഗന്ധപൂരിതമാക്കിയിരിക്കുന്നു. കൃഷ്ണ ഇഹാൻ ചാടി ഗേല ഇഹോൻ വീരഹീനി കിബ ഉത്തരദിബേ നാശുനി കഹീനി. ഭഗവാൻ കൃഷ്ണൻ ഈ സ്ഥലം വിട്ടുപോയിരിക്കുന്നു. അതിനാൽ മാൻപേടകൾ വിരഹവേദനയിലാണ്. നമ്മുടെ വാക്കുകൾ അവർ കേൾക്കുന്നില്ല. അതിനാൽ അവർക്ക് എങ്ങനെ മറുപടി നൽകാൻ കഴിയും? പിന്നീട് ഗോപികമാർ പുഷ്പങ്ങളുടെയും ഫലങ്ങളുടെയും ഭാരാധിക്യം മൂലം ഭൂമിയിലേക്ക് ശാഖകൾ താഴ്ത്തി നിൽക്കുന്ന അനേകം വൃക്ഷങ്ങളെ കാണാനിടയായി. കൃഷ്ണൻ കടന്നു പോകുന്നത് എല്ലാ വൃക്ഷങ്ങളും കണ്ടിരിക്കുമെന്നും അതിനാൽ അവർ അവിടുന്ന് ആദരപൂർണമായ പ്രണാമങ്ങൾ അർപ്പിക്കുകയാണെന്നും ഗോപികമാർ വിചാരിച്ചു. അത് ഉറപ്പാക്കാൻ ഗോപികമാർ വൃക്ഷങ്ങളോട് അന്വേഷിച്ചു. വൃന്ദാവനത്തിൽ പോയി കഴിഞ്ഞാൽ കാണാം അല്ലെ, അവിടെയുള്ള വൃക്ഷങ്ങളൊക്കെ നിലത്തേക്ക് ഇങ്ങനെ തലകുത്തി നിൽക്കുന്ന വിധത്തിലാണ് ഉണ്ടാവുക അല്ലെ. അങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് പോകുന്ന വൃക്ഷങ്ങളൊക്കെ കുറവായിരിക്കും. എല്ലാ വൃക്ഷങ്ങളും താഴേക്ക് കുത്തി നിൽക്കുന്ന പോലെ ഉണ്ടാവും. ബഹും പ്രിയാം സാ ഉപദായ ഗൃഹീത പത്മോ രാമാനുജസ്തുളസി കാളികുലൈർ മദാന്തേ അന്വീയമാനായ വസ്തരവ പ്രണാമം
കിംവാഭിനന്ദിം ചരൺ പ്രണയാവലോകഹി. ശ്രീചൈതന്യ മഹാപ്രഭു തുടർന്നു, അല്ലയോ വൃക്ഷങ്ങളെ, ബലരാമന്റെ അനുജനായ കൃഷ്ണൻ ശ്രീമതി രാധാറാണിയുടെ തോളിൽ ഒരു കരം വെച്ച് മറുകൈയിൽ ഒരു താമര മലരുമേന്തി തുളസിപ്പൂക്കളുടെ സുഗന്ധത്താൽ ഉന്മത്തനായ തേൻവണ്ടുകളുടെ കൂട്ടത്താൽ അനുഗമിക്കപ്പെട്ട് ഇതുവഴി കടന്നു പോകുമ്പോൾ നിങ്ങളുടെ പ്രണാമങ്ങളെ പ്രേമകടാശങ്ങളാൽ സ്വാഗതം ചെയ്തെന്ന് ദയവായി ഞങ്ങളോട് പറഞ്ഞാലും. പ്രിയമുഖെ ഭൃംഗപടേ തഹനിവരിതേ ലീല പത്മചലയിത്തേ ഹൈലാന്യചിന്തേ. തേൻവണ്ടുകൾ തന്റെ പ്രിയതമയുടെ മുഖത്തിരിക്കുന്നത് തടയാൻ അവിടുന്ന് തന്റെ കയ്യിലിരുന്ന താമരപ്പൂവിനാൽ അവയെ വീശി അകറ്റുകയും അപ്രകാരം അവിടുത്തെ മനസ്സ് ചെറുതായി വ്യതിചലിക്കുകയും ചെയ്തു. തോമര പ്രണാമയ്ക്ക് കൈരാച്ചന അവദാനം കിബനഹി കരന കഹ വചന പ്രമാണം. നിങ്ങൾ അവിടത്തേക്ക് പ്രണാമങ്ങൾ അർപ്പിച്ചപ്പോൾ അവിടുന്ന് നിങ്ങൾ ശ്രദ്ധിച്ചോ അതോ ഇല്ലയോ? ദയവായി നിങ്ങളുടെ വാക്കുകളെ പിന്തുണയ്ക്കുവാൻ തെളിവ് നൽകിയ. കൃഷ്ണരവിയോഗേ സേവക ദുഃഖിത കിബ ഉത്തരദിബൈഹര നഹിക സംവിദ്. കൃഷ്ണനിൽ നിന്നുള്ള വേർപാട് ഈ ഭൃത്യരെ വളരെയധികം ദുഃഖാർത്ഥരാക്കി തീർത്തിരിക്കുന്നു. അവബോധം നഷ്ടപ്പെട്ട ഇവരെങ്ങനെ നമുക്ക് മറുപടി നൽകും? ഇത് പറഞ്ഞ് ഗോപികമാർ യമുനാ നദിയുടെ തീരത്തേക്ക് ചെന്നു. അവിടെ ഒരു കദംബ വൃക്ഷത്തിന്റെ ചുവട്ടിൽ ഭഗവാൻ കൃഷ്ണനെ കണ്ടു. കോടി മന്മദ മോഹന മുരളിവദന അപാര സൗന്ദര്യ ഹരേ ജഗന്നത്രമന. കോടിക്കണക്കിന് കാമദേവന്മാരെ മോഹിതരാക്കുന്ന കൃഷ്ണൻ അവിടുത്തെ ഓടക്കുഴൽ അതരങ്ങളിൽ ചേർത്ത് വെച്ച് അവിടെ നിന്നും തന്റെ അളവറ്റ സൗന്ദര്യത്താൽ സകല ജഗത്തിന്റെയും കണ്ണുകളെയും മനസ്സുകളെയും ആകർഷിച്ചു. സൗന്ദര്യദേക്കിയ ഭൂമേ പടേമൂർച്ച പയാം എന കാലേ സ്വരൂപാതി മിഡിലാസിയ. ശ്രീചൈതന്യ മഹാപ്രഭു കൃഷ്ണന്റെ അതീന്ദ്രിയ സൗന്ദര്യം കണ്ടപ്പോൾ ബോധരഹിതനായി നിലപതിച്ചു. ആ സ്ഥലത്ത് സ്വരൂപ് ദാമോദര ഗോസ്വാമിയുടെ നേതൃത്വത്തിലുള്ള എല്ലാ ഭക്തരും ആ ഉദ്യാനത്തിൽ അവിടുന്ന് അടുത്ത് വന്നു ചേർന്നു. മുമ്പത്തെ പോലെ തന്നെ ശ്രീചൈതന്യ മഹാപ്രഭുവിന്റെ ശരീരത്തിൽ അതീന്ദ്രിയമായ ഭാവഭരിത പ്രേമത്തിന്റെ എല്ലാ ലക്ഷണങ്ങളും പ്രകടമായിരിക്കുന്നത് അവർ കണ്ടു. ബാഹ്യമായി സംഭ്രാന്തനായി കാണപ്പെട്ടെങ്കിലും ആന്തരികമായി അവിടുന്ന് അതീന്ദ്രിയ പരമാനന്ദം ആസ്വദിക്കുകയായിരുന്നു. എല്ലാ ഭക്തരും ചേർന്ന് സംഘടിത ശ്രമത്തിലൂടെ ശ്രീചൈതന്യ മഹാപ്രഭുവിനെ വീണ്ടും അവബോധത്തിലേക്ക് തിരിച്ചുകൊണ്ടു. അപ്പോൾ മഹാപ്രഭു എഴുന്നേറ്റ് ചുറ്റിലും നോക്കിക്കൊണ്ട് അവിടെയും ഇവിടെയും നടക്കാൻ തുടങ്ങി. ചൈതന്യ മഹാപ്രഭു പറഞ്ഞു, എന്റെ കൃഷ്ണൻ എവിടെ പോയി? ഞാൻ അവിടുന്ന് ഇപ്പോൾ കണ്ടതാണ്. അവിടുത്തെ സൗന്ദര്യം എന്റെ കണ്ണുകളെയും മനസ്സിനെയും അപഹരിച്ചു. തന്റെ അതരങ്ങളിൽ പുല്ലാങ്കുഴൽ ചേർത്ത് പിടിച്ച ആ കൃഷ്ണനെ വീണ്ടും എന്തുകൊണ്ട് എനിക്ക് കാണാൻ കഴിയുന്നില്ല? അവിടുന്ന് വീണ്ടും ഒരിക്കൽ കൂടി കാണാനുള്ള പ്രതീക്ഷയിൽ എന്റെ നയനങ്ങൾ അലഞ്ഞു തിരിയുന്നു. ശ്രീ ചൈതന്യ മഹാപ്രഭു അപ്പോൾ ശ്രീമതി രാധാറാണി തന്റെ സഖി വിശാഖയോട് പറഞ്ഞ ഈ ശ്ലോകം ചൊല്ലി. നവാംബുദലസതിർ നവദിൻ മനോജ്ഞബംബര സുചിത്ര മുരളി സ്ഫുരുചന്ദ്രനാനാം മയൂരദലഭൂഷിത സുഭഗദാരഹാര പ്രഭാ സമേ മദന മോഹന സഖി തനോദി നേത്രസ്പൃഹാം. എന്റെ പ്രിയ സഖി, കൃഷ്ണന്റെ ശരീരകാന്തി പുതിയതായി രൂപപ്പെട്ട മേഘത്തെക്കാൾ ഉജ്ജ്വലമാണ്. അവിടുത്തെ പീതാംബരം പുതിയതായി ആവിർഭവിച്ച മിന്നലിനേക്കാൾ ആകർഷകമാണ്. ഒരു മയിൽപീലി അവിടുത്തെ ശിരസിൽ അലങ്കരിക്കുന്നു. ഉജ്ജ്വലമായി തിളങ്ങുന്ന മുത്തുകളുടെ ഒരു മനോജ്ഞമായ മാല അവിടുത്തെ കണ്ടത്തെ അലങ്കരിക്കുന്നു. അതരങ്ങളിൽ അവിടുന്ന് തന്റെ ഓടക്കുഴൽ ചേർത്ത് വെക്കുമ്പോൾ അവിടുത്തെ തിരുമുഖം ശരത്കാല പൂർണ്ണചന്ദ്രനെ പോലെ സൗന്ദര്യപൂരിതമായി കാണപ്പെടുന്നു. അങ്ങനെയുള്ള സൗന്ദര്യത്താൽ മദനമോഹനൻ കാമദേവനെ മോഹിപ്പിക്കുന്നവൻ അവിടുന്ന് കാണാനുള്ള എന്റെ കണ്ണുകളുടെ അഭിലാഷം നിരന്തരം വർദ്ധിപ്പിക്കുന്നു. ചൈതന്യ മഹാപ്രഭു തുടർന്നു, ശ്രീകൃഷ്ണന്റെ വർണ്ണം ധൂളിയാക്കിയ നേത്രലേപനം പോലെ മിനുസമുള്ളതാണ്. അത് പുതിയതായി രൂപം കൊണ്ട ഒരു മേഘത്തിന്റെ സൗന്ദര്യത്തെ മറികടക്കുന്നതും നീലത്താമര പുഷ്പത്തെക്കാൾ മാർദ്ദവമുള്ളതുമാണ്. അവിടുത്തെ വർണ്ണം വളരെ ഹൃദ്യമായതിനാൽ അത് എല്ലാവരുടെയും കണ്ണുകളെയും മനസ്സുകളെയും ആകർഷിക്കുകയും അത്രമേൽ പ്രബലമായതിനാൽ സകല താരതമ്യങ്ങളെയും വെല്ലുകയും ചെയ്യുന്നു. ശ്രീ സഖി, ഞാൻ എന്ത് ചെയ്യണമെന്ന് ദയവായി പറഞ്ഞാൽ? കൃഷ്ണന്റെ അത്ഭുതകരമായ ഒരു മേഘത്തെ പോലെ ആകർഷകനാണ്. എന്റെ കണ്ണുകളാകട്ടെ അത്തരം ഒരു മേഘത്തെ കാണാത്തതിനാൽ ദാഹം മൂലം മരിക്കുന്ന ചാതക പക്ഷികളെ പോലെയുമാണ്. കൃഷ്ണന്റെ പീതാംബരങ്ങൾ ശരിക്കും ആകാശത്തിലെ ചലിക്കുന്ന മിന്നൽ പിണർ പോലെയും അവിടുത്തെ കണ്ടത്തിലെ മുത്തുമാല
മേഘത്തിന് താഴെ പറക്കുന്ന കൊക്കുകളുടെ ഒരു നിര പോലെയും കാണപ്പെടുന്നു. അവിടുത്തെ ശിരസിലെ മയിൽപ്പീലിയും കണ്ടത്തിലെ വൈജയന്തി മാലയും മഴവില്ലുകൾക്ക് സദൃശമാണ്. കൃഷ്ണന്റെ ശരീരകാന്തി ഇപ്പോഴും ഉദിച്ചുയർന്ന കളങ്കരഹിതനായ പൂർണ്ണചന്ദ്രന്റെ പ്രഭു പോലെ സുന്ദരവും അവിടുത്തെ വേണുനാഥം ശരിക്കും പുതിയതായ രൂപം കൊണ്ട മേഘത്തിന്റെ മധുരതരമായ ഇടിമുഴക്കം പോലെയുമാണ്. വൃന്ദാവനത്തിലെ മയിലുകളെല്ലാം ആ ശബ്ദം കേൾക്കുമ്പോൾ നൃത്തം ചെയ്യാൻ തുടങ്ങുന്നു. കൃഷ്ണലീലകളുടെ മേഘം ഒരു അമൃത വർഷത്തോടു കൂടി 14 ലോകങ്ങളെയും നനയ്ക്കുന്നു. ദൗർഭാഗ്യവശാൽ ആ മേഘം പ്രകടമായപ്പോൾ ഒരു ചുഴലിക്കാറ്റ് ഉയരുകയും അത് മേഘത്തെ എന്നിൽ നിന്ന് അടിച്ചകറ്റുകയും ചെയ്തു. മേഘത്തെ കാണാൻ കഴിയാത്ത എന്റെ കണ്ണുകളാകുന്ന ചാതക പക്ഷി ദാഹം മൂലം മൃതപ്രായമായിരിക്കുന്നു. ശ്രീചൈതന്യ മഹാപ്രഭു ഗദ്ഗദകണ്ഠനായി വീണ്ടും പറഞ്ഞു, ആ രാമാനന്ദരായ ശ്ലോകം ചൊല്ലൽ തുടരുക. അപ്രകാരം രാമാനന്ദരായർ ഒരു ശ്ലോകം ചൊല്ലാൻ തുടങ്ങി. ഈ ശ്ലോകം ശ്രമിക്കുന്നതിനിടയിൽ മഹാപ്രഭു ചിലപ്പോൾ വളരെ ആഹ്ലാദചിത്തനാവുകയും ചിലപ്പോൾ ഗോകുലത്തില് ശോകത്തിലാഴുകയും പിന്നീട് മഹാപ്രഭു സ്വയം ആ ശ്ലോകം വിശദീകരിച്ചു. വിശാളകാവൃത മുഖം തവ കുണ്ടല ശ്രീ ഗണ്ഡസ്ഥലധരസുതം ഹസിതാവലോകം ദത്താഭയം ച ഭുജദണ്ഡയുഗം വിലോക്യ വക്ഷശ്രീയേ കരമണം ച ഭവാമദാസ്യ. പ്രിയപ്പെട്ട കൃഷ്ണ, കുറുനിരകളാൽ അലങ്കരിക്കപ്പെട്ട അങ്ങയുടെ മനോഹരമായ വദനവും അങ്ങയുടെ കവിൾത്തടങ്ങളിലേക്ക് ചായുന്ന കർണാഭരണങ്ങളുടെ മനോഹരിതയും അങ്ങയുടെ അധരാമൃതവും അങ്ങയുടെ പുഞ്ചിരി പൊഴിക്കുന്ന കടാശങ്ങളുടെ അഴകും പൂർണ്ണമായും നിർഭയത്വം ഉറപ്പാക്കുന്ന അങ്ങയുടെ ഇരു കരങ്ങളും ശൃംഗാരഭാവത്തിലുള്ള വശ്യത ഉണർത്തുന്ന അങ്ങയുടെ വിശാലമായ വക്ഷസും ദർശിച്ച ഞങ്ങൾ അങ്ങയുടെ ദാസന്മാരായി തീരുവാൻ സ്വയം സമർപ്പിച്ചിരിക്കുന്നു. ശ്രീചൈതന്യ മഹാപ്രഭു പറഞ്ഞു, ചന്ദ്രനെയും താമരമലരിനെയും ജയിച്ചടക്കിയതിനു ശേഷം കൃഷ്ണൻ മാൻപേടകളെ പോലുള്ള ഗോപികമാരെ പിടിച്ചടക്കാൻ ആഗ്രഹിച്ചു. അപ്രകാരം അവിടുന്ന് തന്റെ സുന്ദരവദനമാകുന്ന കുരുക്ക് വ്യാപിപ്പിക്കുകയും ആ കുരുക്കിൽ ഗോപികമാരെ വഴിതെറ്റിക്കാൻ അവിടുത്തെ മധുരമന്ദഹാസമാകുന്ന ഇര കൊളുത്തിയിടുകയും ചെയ്തു. ഗോപികമാർ ആ കെണിയിൽപ്പെട്ട് അവരുടെ ഭവനങ്ങളും കുടുംബങ്ങളും ഭർത്താക്കന്മാരെയും അന്തസ്സുമെല്ലാം ഉപേക്ഷിച്ച് കൃഷ്ണന്റെ ദാസിമാരായി തീർന്നു. എന്റെ പ്രിയ സുഹൃത്തെ, കൃഷ്ണൻ ശരിക്കും ഒരു വേടനെ പോലെ പ്രവർത്തിക്കുന്നു. ഈ വേടൻ ധർമാധർമ്മങ്ങളെ ഗൗനിക്കാറില്ല. അവിടുന്ന് മാൻപേടകളെ പോലുള്ള ഗോപികമാരുടെ ഹൃദയാന്തരങ്ങളെ കീഴടക്കാൻ പല വിധത്തിലുള്ള ഉപായങ്ങൾ സൃഷ്ടിക്കുക മാത്രം ചെയ്യുന്നു. കൃഷ്ണന്റെ കവിൾത്തടങ്ങളിൽ നൃത്തം ചെയ്യുന്ന കർണാഭരണങ്ങൾ മകരമത്സ്യങ്ങളുടെ ആകൃതിയിലുള്ളവയും വളരെ ഉജ്ജ്വലമായി പ്രകാശിക്കുന്നവയുമാണ്. നൃത്തം ചെയ്യുന്ന ഈ കർണകുണ്ടലങ്ങൾ എല്ലാ സ്ത്രീകളുടെയും മനസ്സുകളെ ആകർഷിക്കുന്നു. അതിലുപരി കൃഷ്ണൻ അവിടുത്തെ മധുരതരമായി പുഞ്ചിരി തൂകുന്ന കടാശങ്ങളുള്ള ആകുന്ന അസ്ത്രങ്ങളാൽ സ്ത്രീകളുടെ ഹൃദയങ്ങളെ ഭേദിക്കും. സ്ത്രീകളെ ഈ വിധത്തിൽ ഹനിക്കുന്നതിന് അവിടുന്ന് ഒട്ടും ഭയപ്പെടുന്നില്ല. കൃഷ്ണന്റെ വക്ഷസിൽ ഭാഗ്യദേവതയുടെ വാസസ്ഥലത്തെ സൂചിപ്പിക്കുന്ന ശ്രീവത്സ മുദ്രയാകുന്ന ആഭരണമുണ്ട്. ഒരു കൊള്ളക്കാരൻ്റെതുപോലെ വിശാലമായ അവിടുത്തെ വക്ഷസ് വ്രജത്തിലെ ലക്ഷക്കണക്കിന് തരുണികളെ ആകർഷിക്കുകയും അവരുടെ മനസ്സുകളെയും മാറിടങ്ങളെയും ബലാത്കാരമായി ജയിച്ചടക്കുകയും ചെയ്യുന്നു. അപ്രകാരം അവരെല്ലാം പരമദിവ്യത്വം കൃഷ്ണന്റെ ദാസിമാരായിത്തീരുന്നു. കൃഷ്ണന്റെ അതിമനോഹരമായ ഇരു കരങ്ങൾ നീളമുള്ള ഓടാമ്പലുകൾ പോലെയാണ്. അവ സ്ത്രീകളുടെ ഗിരിസമാനങ്ങളായ സ്ഥലങ്ങൾക്കിടയിലെ സ്ഥലത്ത് പ്രവേശിക്കും, അവരുടെ ഹൃദയങ്ങളിൽ ദംശിക്കുകയും ചെയ്യുന്നു. കറുത്ത സർപ്പങ്ങളുടെ ശരീരങ്ങൾക്ക് സദൃശവുമാണ്. സ്ത്രീകൾ അങ്ങനെ പൊള്ളുന്ന വിഷം മൂലം മരിക്കുന്നു. കർപ്പൂരത്തിന്റെയും ഗസഗസ കിഴങ്ങുകളുടെയും ചന്ദനക്കുഴമ്പിന്റെയും സംയോജിച്ചുള്ള കുളിർമയെ അതിജീവിക്കുന്നതാണ് കോടിക്കണക്കിന് ചന്ദ്രന്മാരെക്കാൾ കുളിർമയുള്ളതും സുഖകരമായ കൃഷ്ണന്റെ കരതലങ്ങളുടെയും പാദമൂലങ്ങളുടെയും കുളിർമ. സ്ത്രീകൾ ഒരിക്കലെങ്കിലും അവയാൽ സ്പർശിക്കപ്പെടുന്ന പക്ഷം അവരുടെ മനസ്സുകൾ വശീകരിക്കപ്പെടുകയും കൃഷ്ണന് വേണ്ടിയുള്ള അവരുടെ കാമാഭിലാഷത്തിന്റെ വിഷജ്വാല തൽക്ഷണം ശമിക്കുകയും ചെയ്യുന്നു. പ്രേമാവേശത്താൽ വിലപിച്ചുകൊണ്ട് ശ്രീചൈതന്യ മഹാപ്രഭു അപ്പോൾ ശ്രീമതി രാധാറാണി തന്റെ ഹൃദയത്തിലെ ശോകം സഖിയായ ശ്രീമതി വിശാഖയോട് വെളിപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞ താഴെ കൊടുത്തുള്ള ശ്ലോകം ചൊല്ലി. ഹരിന്മണികവാടികാ പ്രദഹാരി വക്ഷസ്ഥല സ്മരമാർത്ത തരുണീ മനകലുഹാരി ദോരർഗള സുധാംശുഹരി ചന്ദനോത് ഫലസിതാഭ്രശീതഗംഗ സുധാശുഹരി ചന്ദനോത് ഫലസിതാഭ്ര ശീതകാംഗഃ
സ്വമേ മദനമോഹന സഖീ തനോതി വർഷസ്പൃഹാം. എന്റെ പ്രിയ സഖി കൃഷ്ണന്റെ വക്ഷസ് ഇന്ദ്രനീല രത്നങ്ങളാൽ നിർമ്മിക്കപ്പെട്ട വിശാലവും ആകർഷകവുമായ ഒരു വാതിൽ പോലെയും അവിടുത്തെ ഇരു കരങ്ങൾ ഓടാമ്പലുകൾ പോലെ ശക്തവുമാണ്. അവിടത്തോടുള്ള കാമാഭിലാഷങ്ങളെ ക്ലേശിക്കുന്ന തരുണികളുടെ മാനസിക വ്യത ഇല്ലാതാക്കാൻ കഴിവുറ്റവയാണ് ആ കരങ്ങൾ. അവിടുത്തെ ശരീരം ചന്ദ്രനെയും ചന്ദനത്തെയും താമരയെയും കർപ്പൂരത്തെയും കാൾ ശീതളമാണ്. കാമദേവനെ ആകർഷിക്കുന്ന മദനമോഹനൻ ഈ വിധത്തിൽ എന്റെ മാരടങ്ങളുടെ അഭിലാഷം നിരന്തരം വർദ്ധിപ്പിക്കുന്നു. പ്രഭു കഹേ കൃഷ്ണമോയി ഏകയേനൈ പൈനു അപനാര ദുർദൈവ പുന ഹരായിനു. ശ്രീചൈതന്യ മഹാപ്രഭു അപ്പോൾ പറഞ്ഞു, ഇപ്പോൾ എന്റെ അടുത്ത് കൃഷ്ണൻ ഉണ്ടായിരുന്നു, പക്ഷേ ദൗർഭാഗ്യ നിമിത്തം എനിക്ക് അവിടുന്ന് വീണ്ടും നഷ്ടപ്പെട്ടിരിക്കുന്നു. പ്രകൃതിയാ കൃഷ്ണൻ വളരെ ചഞ്ചലനാണ്. അവിടുന്ന് ഒരു സ്ഥലത്ത് സ്ഥിരമായി തങ്ങുന്നില്ല. അവിടുന്ന് ഒരാളെ കണ്ടുമുട്ടുകയും അയാളുടെ മനസ്സ് വശീകരിച്ചതിന് ശേഷം തിരോഭവിക്കുകയും ചെയ്യുന്നു. ഗോപികമാർ അവരുടെ മഹാഭാഗ്യത്തിൽ അഹങ്കാരമുള്ളവരായി തീർന്നു. അവരുടെ പരിഷ്ഠ ഭാവത്തെ കീഴടക്കുന്നതിനും അവരോട് വിശേഷാൽ കാരുണ്യം പ്രകടിപ്പിക്കുന്നതിനുമായി ബ്രഹ്മദേവനെയും മഹാദേവനെയും പോലും കീഴടക്കുന്നവനായ കേശവൻ രാസനൃത്തത്തിൽ നിന്നും തിരോഭവിച്ചു. ശ്രീചൈതന്യ മഹാപ്രഭു അപ്പോൾ സ്വരൂപ് ദാമോദര ഗോസ്വാമിയോട് പറഞ്ഞു, ദയവായി എന്റെ ഹൃദയത്തിന് ഉണർവ് നൽകുന്ന ഒരു ഗാനം ആലപിച്ചാലും. ഇപ്രകാരം ശ്രീചൈതന്യ മഹാപ്രഭുവിന് വളരെ സന്തോഷം പകരുവാൻ സ്വരൂപ് ദാമോദര ഗോസ്വാമി ഗീതാ ഗോവിന്ദത്തിൽ നിന്നുള്ള താഴെ കൊടുത്തുള്ള ശ്ലോകം അതിമനോഹരമായി ആലപിക്കുവാൻ ആരംഭിച്ചു. രാസേ ഹരിമിഹ വിഹിത വിലാസം സ്മരകൃതപരിഹാസം രാസേ ഹരിമിഹ വിഹിത വിലാസം സ്മരതി മനോ മമ കൃതപരിഹാസം. ഇവിടെ ഈ രാസനൃത്തവേദിയിൽ പരിഹസിക്കുന്നതിലും ലീലകൾ നിർവഹിക്കുന്നതിലും തൽപരനായ കൃഷ്ണനെ ഞാൻ സ്മരിക്കുന്നു. ഈ ശ്ലോകം ഗീതാ ഗോവിന്ദത്തിലെ 2:3 ശ്രീമതി രാധാറാണി ആലപിച്ചതാണ്. സ്വരൂപ് ദാമോദര ഗോസ്വാമി ഈ പ്രത്യേക ഗാനം ആലപിച്ചപ്പോൾ ശ്രീ ചൈതന്യ മഹാപ്രഭു തൽക്ഷണം എഴുന്നേറ്റ് ഹർഷോന്മാദ പ്രേമത്തിൽ നൃത്തം ചെയ്തു തുടങ്ങി. ആ സമയത്ത് ചൈതന്യ മഹാപ്രഭുവിന്റെ ശരീരത്തിൽ 8 വിധത്തിലുള്ള എല്ലാ ആധ്യാത്മിക പരിണാമങ്ങളും ആവിഷ്കൃതമായി. അതുപോലെ തന്നെ ശോകം, ഹർഷം എന്നിവയിൽ ആരംഭിക്കുന്ന വ്യഭിചാരി ഭാവത്തിന്റെ 33 ലക്ഷണങ്ങളും പ്രബലമായി തീർന്നു. ഭാവോദയം, ഭാവസന്ധി, ഭാവശാപല്യം തുടങ്ങിയ എല്ലാ ഹർഷോന്മാദ ലക്ഷണങ്ങളും ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ ശരീരത്തിൽ ഉദയമായി. ഒരു ഭാവവും മറ്റൊന്നും തമ്മിൽ വലിയൊരു പോരാട്ടം നടക്കുകയും അവയിൽ ഓരോന്നും പ്രബലമായി തീരുകയും ചെയ്തു. ഭഗവാൻ ശ്രീ ചൈതന്യ മഹാപ്രഭു സ്വരൂപ് ദാമോദരനെ കൊണ്ട് അതേ ശ്ലോകം വീണ്ടും വീണ്ടും പാടിച്ചു. അദ്ദേഹം ഓരോ പ്രാവശ്യം ആലപിച്ചപ്പോഴും മഹാപ്രഭു അത് പുതിയതായി ആസ്വദിക്കുകയും അപ്രകാരം അവിടുന്ന് വീണ്ടും വീണ്ടും നൃത്തമാടുകയും ചെയ്തു. മഹാപ്രഭു ദീർഘനേരം നൃത്തം ചെയ്തതിനു ശേഷം സ്വരൂപ് ദാമോദര ഗോസ്വാമി ശ്ലോകം ആലപിക്കുന്നത് നിർത്തി. വീണ്ടും വീണ്ടും ചൈതന്യ മഹാപ്രഭു തുടരുക, പാടുക പാടുക. പക്ഷെ മഹാപ്രഭുവിന്റെ ക്ഷീണം കണ്ട സ്വരൂപ് ദാമോദരൻ ആലാപനം തുടർന്നില്ല. പാട്ട് തുടരുക എന്ന് ശ്രീ ചൈതന്യ മഹാപ്രഭു പറയുന്നത് കേട്ട് ഭക്തരെല്ലാം അവിടുന്ന് ചുറ്റും കൂടുകയും ദിവ്യമായ ഹരിനാമം ഒരുമിച്ച് കീർത്തനം ചെയ്യാൻ ആരംഭിക്കുകയും ചെയ്തു. ആ സമയത്ത് രാമാനന്ദരായർ മഹാപ്രഭുവിനെ ആസനസ്ഥനാക്കുകയും വീശിയും മറ്റും അവിടുത്തെ ക്ഷീണം അകറ്റുകയും ചെയ്തു. പിന്നീട് എല്ലാ ഭക്തരും ചേർന്ന് ശ്രീ ചൈതന്യ മഹാപ്രഭുവിനെ സമുദ്രതീരത്തേക്ക് കൂട്ടിക്കൊണ്ടുപോവുകയും സ്നാനം ചെയ്യിക്കുകയും ചെയ്തു. അവസാനം അവർ അവിടുത്തെ വാസസ്ഥാനത്തേക്ക് തിരികെ കൊണ്ടുവന്നു. മധ്യാഹ്ന ഭോജനം ചെയ്യിച്ച ശേഷം അവർ അവിടുന്ന് ശയിപ്പിച്ചു. അനന്തരം രാമാനന്ദരായരുടെ നേതൃത്വത്തിലുള്ള എല്ലാ ഭക്തരും അവരവരുടെ ഭവനങ്ങളിലേക്ക് മടങ്ങിപ്പോയി. പ്രകാരം ശ്രീ ചൈതന്യ മഹാപ്രഭു വൃന്ദാവനം എന്ന് തെറ്റിദ്ധരിച്ച് പ്രവേശിച്ച ഉദ്യാനത്തിലെ അവിടുത്തെ ലീലകൾ ഞാൻ വിവരിച്ചു. അവിടുന്ന് അതീന്ദ്രിയ ഉന്മാദവും ഹർഷോന്മാദയിലുള്ള പുലമ്പലും പ്രകടമാക്കി. ഇത് ശ്രീ രൂപഗോസ്വാമി അദ്ദേഹത്തിന്റെ സ്തവമാലയിൽ ഇപ്രകാരം വളരെ ഹൃദ്യമായി വർണ്ണിച്ചിരിക്കുന്നു. പയോരശേസ്തീരേ സ്ഫുരതുവനാലീ കളയനയാം മുഹൂർവൃന്ദാരണ്യ സ്മരണ ജനിത പ്രേമ വിവശഃ ക്വചിത് കൃഷ്ണാവൃത്തി പ്രജലരസനോ ഭക്തിരസികഃ സചൈതന്യ കിം മേ പുനരപി ഋഷോർയസ്യാദിപദം. ശ്രീ ചൈതന്യ മഹാപ്രഭു ഭക്തരിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠനാണ്.
ചിലപ്പോൾ അവിടുന്ന് സമുദ്ര തീരത്ത് കൂടി നടക്കുമ്പോൾ സമീപത്ത് മനോഹരമായ ഒരു ഉദ്യാനം കാണുകയും അത് വൃന്ദാവന വിപിനമാണെന്ന് തെറ്റിദ്ധരിക്കുകയും ചെയ്യും. അപ്രകാരം അവിടുന്ന് ഭാവനിർഭരമായ കൃഷ്ണപ്രേമത്താൽ സമ്പൂർണ്ണ വിവശനായി ദിവ്യനാമം കീർത്തനം ചെയ്യാനും നൃത്തം ചെയ്യാനും ആരംഭിക്കും. അവിടുന്ന് കൃഷ്ണ കൃഷ്ണ എന്ന് കീർത്തനം ചെയ്യുമ്പോൾ അവിടുത്തെ ജിഹ്വ നിരന്തരം പ്രവർത്തിച്ചു. എന്റെ ദൃഷ്ടിപഥത്തിൽ അവിടുന്ന് വീണ്ടും വീണ്ടും ദൃശ്യനാകുമോ? അനന്ത ചൈതന്യ ലീല നയലികന ദിഗ്മാത്രത്തെ കയകഹ കരിയ സുജന. ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ ലീലകൾ അപരിമിതമാണ്. അവയെക്കുറിച്ച് സമുചിതമായി എഴുതുക അസാധ്യമാണ്. അവയെ പരിചയപ്പെടുത്താൻ ശ്രമിക്കുന്ന വേളയിൽ അവയെക്കുറിച്ച് ഒരു സൂചന നൽകാൻ മാത്രമേ എനിക്ക് കഴിയൂ. ശ്രീരൂപ രഘുനാഥ പദേ ആരാശ ശ്രീ ചൈതന്യ ചരിതാമൃത കഹി കൃഷ്ണദാസ്. ശ്രീ രൂപ രഘുനാഥ ഗോസ്വാമിമാരുടെ പദാരവിന്ദങ്ങളിൽ പ്രാർത്ഥിച്ചുകൊണ്ടും അവരുടെ കാരുണ്യം സദാ അഭിലഷിച്ചുകൊണ്ടും കൃഷ്ണദാസൻ എന്ന ഞാൻ അവരുടെ തൃച്ചവടികൾ പിന്തുടർന്നുകൊണ്ട് ശ്രീ ചൈതന്യ ചരിതാമൃതം വർണ്ണിക്കുന്നു. ശ്രീ ചൈതന്യ ചരിതാമൃതം അന്ത്യലീലയിലെ ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ സമുദ്രതീര ഉദ്യാന ലീലകൾ വർണ്ണിക്കുന്ന 15-ാം അധ്യായത്തിന്റെ ഭക്തിവേദാന്ത ഭാഷ്യം ഇപ്രകാരം സമ്പൂർണ്ണമാകും. പ്രഭുപാദിക്ക് ജയ്. ശ്രീ ചൈതന്യ ചരിതാമൃതം കി ജയ്. കൃഷ്ണദാസ് കവിരാജ് ഗോസ്വാമിക്ക് ജയ്. ഹരേ കൃഷ്ണ. അപ്പൊ ചെറിയൊരു അധ്യായമാണ്. ഈ ശ്ലോകം 99 ശ്ലോകങ്ങളോടെ കഴിയുകയാണ്. Okay. 16-ാമത്തെ അധ്യായം നമുക്ക് നാളെ എടുക്കാം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. അപ്പോ ഇതിനകത്ത് ഈ സെക്ഷനിൽ ഞാൻ പ്രത്യേകിച്ച് ചോദ്യമൊന്നും എടുക്കുന്നില്ല. അതീന്ദ്രിയമായിട്ടുള്ള ഇതിനെ കുറിച്ചിട്ടൊന്നും പറയാനായിട്ടുള്ള യോഗ്യത എനിക്കില്ല. അപ്പൊ വേറെ എന്തെങ്കിലും ചോദ്യങ്ങളാണെങ്കിൽ ഞാൻ എടുക്കാം. ഓക്കെ. രാധാറാണിയുടെ ഭാവത്തിലാണ് ശ്രീ ചൈതന്യ മഹാപ്രഭു ഉള്ളത്. ഓ ആ മഹാപ്രേമ ഭാവത്തിൽ അതിനെ കുറിച്ചിട്ട് പറയാനൊന്നും എനിക്ക് യാതൊരു അറിവുമില്ല, യോഗ്യതയുമില്ല. അപ്പൊ അതുകൊണ്ട് വേറെ എന്തെങ്കിലും ചോദ്യങ്ങളാണെങ്കിൽ ഞാൻ എടുക്കാം കേട്ടോ. ഓക്കെ. വാഞ്ചകൽപതരൂപശ്ച കൃപാസിന്ധു